പാലൂർ തൈപ്പുയിരുതോത്സവം 2023 ജനുവരി 28 മുതൽ ഫെബ്രുവരി 5 കൂടിയ ദിവസങ്ങളിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു. ഏവരെയും പാലൂർ തൈപ്പുയിരുതോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സുഹൃത്തിന്റെ ഭാര്യയെ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തെന്ന കേസിൽ ഏലംകുളം മുതുകുർഷി ഷീലത്ത് വീട്ടിൽ മുഹമ്മദ് അഷ്റഫിനെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2021 നവംബറിലായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. വിദേശത്തായിരുന്ന പ്രതി കഴിഞ്ഞ മാസം 27 തിരികെ നാട്ടിലെത്തിയത്. പ്രവാസി യുവാവ് വീട്ടിലേക്കുള്ള അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ ഏൽപ്പിച്ച സുഹൃത്ത് വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി സുഹൃത്തിന്റെ ഭാര്യയെ ലൈംഗികമായി പീഡിപ്പിച്ചതായാണ് കേസ്. വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചതോടൊപ്പം സുഹൃത്ത് ഭാര്യയുമായി സൗഹൃദത്തിലാവുകയായിരുന്നു. ഭർത്തൃമതിയായ യുവതി പെരിന്തൽമണ്ണ പോലീസിലാണ് പരാതി നൽകിയത്. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വർക്കേരിയയിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ് പരാതി. സംഭവത്തിനു ശേഷം പ്രതി വിദേശത്തേക്ക് മുങ്ങിയിരുന്നു. തിരിച്ചെത്തിയതിനു പിന്നാലെയാണ് അറസ്റ്റ്. വിദേശത്തായിരുന്ന യുവാവ് വീട്ടിലേക്കുള്ള ആവശ്യ സാധനങ്ങളും മറ്റും സുഹൃത്തിനെ ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ സുഹൃത്താകട്ടെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ എത്തിച്ചതിന് പിന്നാലെ യുവതിയുമായി സൗഹൃദത്തിലാവുകയും ചെയ്തു. ആദ്യം നല്ല രീതിയിലുള്ള സുഹൃത്ത് ബന്ധമായിരുന്നെങ്കിലും പിന്നീടാണ് അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്. സുഹൃത്ത് വീട്ടിലേക്ക് വരുന്നതും മറ്റും യുവതിയുടെ ഭർത്താവിന് അറിയാമായിരുന്നുവെങ്കിലും പ്രതി ഇത്തരത്തിൽ വിശ്വാസവഞ്ചന കാണിക്കുമെന്ന് കരുതിയിരുന്നില്ല. പെരിന്തൽമണ്ണ ഇൻസ്പെക്ടർ അലവിയുടെ നേതൃത്വത്തിൽ ASI ബൈജു, വനിതാ SCPO ജയമണി, SCPO മിഥുൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ന്യൂസ് ഡെസ്ക്, വള്ളുവനാട് ന്യൂസ്. ജനഹൃദയങ്ങളിൽ ഇടം നേടിയ മാസ്ട്രോ ഇനി പെരിന്തൽമണ്ണയിലും സ്റ്റീൽ ഉൽപ്പന്നങ്ങളുടെ കൂടുതൽ ചോയ്സുകളുമായി മാസ്ട്രോയുടെ 13-ാമത് ഷോറൂം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു. ഒപ്പം മികച്ച കസ്റ്റമർ സർവീസും. മാസ്ട്രോ സ്റ്റീൽസ്, മേലെ പൂപ്പലം, പെരിന്തൽമണ്ണ.